From today onwards, we will start our discussion on the topic complex analysis, which is the fourth module of our paper, Basic Mathematical Analysis. In today's session, we will be discussing complex numbers. So, what are complex numbers? Here we are defining complex numbers as ordered pairs x, y of real numbers. സാധാരണ നമ്മൾ ആർ ടുവിലുള്ള പോയിൻസിനെ പ്ലെയിനിലുള്ള പോയിൻസിനെ കാണിക്കാനാണ് ഇങ്ങനെ ഓർഡേർഡ് പെയേഴ്സായിട്ട് എഴുതാറുള്ളത്. ഇവിടെ ഞാൻ കോംപ്ലക്സ് നമ്പേഴ്സിനെയും ഡിഫൈൻ ചെയ്യുന്നത് ഓർഡേർഡ് പെയേഴ്സ് എക്സ് വൈ വെർ എക്സ് ആൻഡ് വൈ ആർ ടു റിയൽ നമ്പേഴ്സ്. സോ ദി സെറ്റ് ഓഫ് ഓൾ കോംപ്ലക്സ് നമ്പേഴ്സ് ഇസ് നത്തിങ് ബട്ട് സെറ്റ് ഓഫ് ഓൾ ഓർഡേർഡ് പെയേഴ്സ് എക്സ് ആൻഡ് വൈ ഓർഡേർഡ് പെയർ എക്സ് വൈ വെർ എക്സ് ആൻഡ് വൈ ആർ റിയൽ നമ്പേഴ്സ്. If y is equal to 0, if the second coordinate is 0, then we know that the number x ordered pair xy will be of the form ordered pair x0, where x is a real number. This will lie on the real axis or x-axis. Such numbers are called as real numbers. If x is equal to 0, then the number will be of the form ordered pair 0y, where y is a real number, and such numbers, such complex numbers are known as purely imaginary number. Usually we say that this is an imaginary number, complex number, in complex number x plus iy something is imaginary. It doesn't mean that it does not exist. These are nothing but points on the plane. Now, what is meant by real and imaginary parts of a complex number? Let z is equal to ordered pair xy be a complex number. Then this x, the first coordinate x, is known as real part of z. And we write real part of z, we will write like this. This is equal to x. And the second coordinate y is said to be the imaginary part of z, and we denote it like this, y is equal to imaginary part of z. Thus, z is a real number. Real number means it is of the form ordered pair x0. So, z is a real number if its imaginary part is 0, and it is a purely imaginary number if real part of z is equal to 0. When will you say that two complex numbers are equal? Let z1 equal to ordered pair x1, y1 and z2 equal to ordered pair x2, y2 be two complex numbers. Then we say that z1 equal to z2 if and only if its first coordinates are equal and the second coordinates are equal. Means x1 equal to x2 and y1 equal to y2. This is a typing error. This is x1 equal to x2 and y, y1 equal to y2. This is the condition for z1 and z2 to become equal, to be equal. So there is nothing new in this. We know that in a plane, each number has a unique position. Each number has a unique position. If this is ordered pair xy, you take any other number, this will not have the coordinates xy. The same xy where you point in and davilya. Okay. But two points edukkanu, avarude real parts, first coordinates equal aanu, second coordinates equal aanengil, it has a unique position in the plane. Ivide same thanne aanu. Z1 equal to Z2 aavanam nundengil, avarude first coordinates equal aayirikkanam, second coordinates equal aayirikkanam. അതായത് റിയൽ പാർട്സ് സെയിം ആവണം, ഇമാജിനറി പാർട്സ് സെയിം ആയിരിക്കണം. നൗ ആൾജിബ്രൈക് ഓപ്പറേഷൻസ്. നമ്മൾ സെറ്റ് ഓഫ് ഓൾ കോംപ്ലക്സ് നമ്പേഴ്സിൽ രണ്ട് ആൾജിബ്രൈക് ഓപ്പറേഷൻസ് ഇപ്പോൾ ഡിഫൈൻ ചെയ്യാൻ പോവുകയാണ്. രണ്ട് ബൈനറി ഓപ്പറേഷൻസ് ഡിഫൈൻ ചെയ്യാൻ പോവുകയാണ്. സപ്പോസ് സെറ്റ് വൺ ഈക്വൽ ടു എക്സ് വൺ വൈ വൺ ആൻഡ് സെറ്റ് ടു ഈക്വൽ ടു എക്സ് ടു വൈ ടു ആർ ടു കോംപ്ലക്സ് നമ്പേഴ്സ്. വി ഡിഫൈൻ ദെയർ സം ആൻഡ് പ്രൊഡക്റ്റ് ഹിയർ. സോ വി ഡിഫൈൻ z1 plus z2 as ordered pair x1 plus x2 comma y1 plus y2. Means we are adding the first coordinates
രണ്ടിൻ്റെയും ഫസ്റ്റ് കോർഡിനേറ്റ്സ് തമ്മിൽ ആഡ് ചെയ്യണു. അതാണ് ഈ സെഡ് വൺ പ്ലസ് സെഡ് ടു എന്നുള്ളതിൻ്റെ ഫസ്റ്റ് കോർഡിനേറ്റ്. വി നോ ദാറ്റ് എക്സ് വൺ ആൻഡ് എക്സ് ടു ആർ റിയൽ നമ്പേഴ്സ്. സോ എക്സ് വൺ പ്ലസ് എക്സ് ടു ഈസ് എഗെയിൻ എ റിയൽ നമ്പർ. സോ ദ ഫസ്റ്റ് കോർഡിനേറ്റ് ഈസ് എ റിയൽ നമ്പർ. സിമിലർലി വൈ വൺ ആൻഡ് വൈ ടു ആർ റിയൽ നമ്പർ. സോ വൈ വൺ പ്ലസ് വൈ ടു ഈസ് അനദർ റിയൽ നമ്പർ. സോ ദിസ് ഈസ് ആൻ ഓർഡേർഡ് പെയർ ഓഫ് റിയൽ നമ്പേഴ്സ്. സോ ഇഫ് സെഡ് വൺ ആൻഡ് സെഡ് ടു ആർ ടു കോംപ്ലക്സ് നമ്പേഴ്സ്, ദേ ആർ സം ഈസ് അനദർ complex number and it is defined like this, pairwise addition, coordinate wise addition. Now product, we define z1 z2 as ordered pair x1 x2 minus y1 y2 comma y1 x2 plus x1 y2. Okay, be careful about this product, x1 x2 minus y1 y2, product of real parts minus product of imaginary parts, comma y1 x2 plus x1 y2. ഇതാണ് നമുക്ക് പ്രൊഡക്റ്റ് കാണാനുള്ള ഫോർമുലയായിട്ട്. നമ്മൾ പ്രൊഡക്റ്റ് ഇങ്ങനെയാണ് ഡിഫൈൻ ചെയ്യുന്നത്. വി വിൽ ഡിഫൈൻ പ്രൊഡക്റ്റ് ഓഫ് ടു കോംപ്ലക്സ് നമ്പേഴ്സ് ലൈക്ക് ദിസ്. അപ്പോൾ ഇവിടെ നമുക്ക് നോട്ട് ചെയ്യാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ് വണ്ണും എക്സ് ടുവും റിയൽ നമ്പേഴ്സ് ആണ്. സോ എക്സ് വൺ ഇൻറ്റു എക്സ് ടു ഈസ് അനദർ റിയൽ നമ്പർ. സിമിലർലി വൈ വൺ ഇൻറ്റു വൈ ടു ഈസ് അനദർ റിയൽ നമ്പർ. സോ ദെയർ ഡിഫറൻസ് ഈസ് എഗെയിൻ എ റിയൽ നമ്പർ. ഇത് തന്നെയാണ് സെക്കൻഡ് കോർഡിനേറ്റിൻ്റെ കേസും. വൈ വൺ എക്സ് ടു എക്സ് വൺ വൈ ടു ഇവരെല്ലാം റിയൽ നമ്പേഴ്സ് ആണ്. സോ വൈ വൺ എക്സ് ടുവും എക്സ് വൺ വൈ ടുവും റിയൽ നമ്പേഴ്സ് ആണ്. അപ്പോൾ അവരുടെ സമ്മും ഒരു റിയൽ നമ്പറാണ്. സോ നമ്മുടെ ഈ ഡെഫിനിഷൻ പ്രകാരം സെഡ് വണ്ണും സെഡ് ടുവും കോംപ്ലക്സ് നമ്പേഴ്സ് ആണെങ്കിൽ സെഡ് വൺ പ്ലസ് സെഡ് ടു എന്ന് പറയുന്നതും ഒരു കോംപ്ലക്സ് നമ്പറാണ്. അതുപോലെ സെഡ് വണ്ണും സെഡ് ടുവും തമ്മിലുള്ള പ്രൊഡക്റ്റും ഒരു കോംപ്ലക്സ് നമ്പറാണ്. സോ ദീസ് ആർ ബൈനറി ഓപ്പറേഷൻസ് ഓൺ കോംപ്ലക്സ് പ്ലെയിൻ. ഈ വിത്ത് റെസ്പെക്ട് ടു ദീസ് ഓപ്പറേഷൻസ്, സപ്പോസ് ഈ സെഡ് വണ്ണും സെഡ് ടുവും റിയൽ നമ്പേഴ്സ് ആണെന്ന് വിചാരിക്കുക. അതായത് വൈ വണ്ണും സീറോയാണ്, വൈ ടുവും സീറോയാണ്. സോ വിൽ ബി ഓഫ് ദിസ് ഫോം, എക്സ് വൺ സീറോ എക്സ് ടു സീറോ. സോ വാട്ട് വിൽ ബി ദ സം? ഇറ്റ് വിൽ ബി എക്സ് വൺ പ്ലസ് എക്സ് ടു സീറോ. സോ എഗെയിൻ ദ ഇമാജിനറി പാർട്ട് സീറോ, മീൻസ് ദിസ് ഇസ് ഓൾസോ എ റിയൽ നമ്പർ. സോ ദ സം ഓഫ് ടു റിയൽ നമ്പേഴ്സ് ഈസ് എഗെയിൻ എ റിയൽ നമ്പർ. അതുപോലെ അവരുടെ പ്രൊഡക്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഡെഫിനിഷൻ പ്രകാരം നമുക്കിവിടെ വൈ വണ്ണും വൈ ടുവും സീറോയാണ്. സോ ദിസ് വിൽ ബി സീറോ. അതുപോലെ വൈ വൺ സീറോ ആയതുകൊണ്ട് ഈ ഭാഗം സീറോ ആയി പോകും. വൈ ടു സീറോ ആയതുകൊണ്ട് ഈ ഭാഗവും സീറോ ആയി പോകും. സോ വാട്ട് റിമെയിൻസ് ഇസ് എക്സ് വൺ എക്സ് ടു സീറോ. സോ നോക്കുക, ഇവിടെയും ഇമാജിനറി പാർട്ട് സീറോയാണ്. സോ ദിസ് ഇസ് എഗെയിൻ എ റിയൽ നമ്പർ. ഓക്കെ, സോ ദ സം ആൻഡ് പ്രൊഡക്റ്റ് ഓഫ് ടു റിയൽ നമ്പേഴ്സ് ഇസ് എഗെയിൻ എ റിയൽ നമ്പർ വിത്ത് റെസ്പെക്ട് ടു ദീസ് ഡെഫിനിഷൻസ്. നൗ ദ നമ്പർ ഐ. നമ്മൾ സാധാരണ കോംപ്ലക്സ് നമ്പേഴ്സ് പഠിക്കുമ്പോൾ ഓർഡേർഡ് പെയർ എക്സ് വൈ എന്നായിരിക്കില്ല നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവുക. നമ്മളതിനെ എക്സ് പ്ലസ് ഐ വൈ ഫോമിലാണ് ഈ കോംപ്ലക്സ് നമ്പേഴ്സിനെ എഴുതാറുള്ളത്. എക്സ് പ്ലസ് ഐ വൈ ഫോം, വെർ യു വിൽ ബി ഫെമിലിയർ വിത്ത് ഐ. പഠിച്ചിട്ടുണ്ടായിരിക്കും ഐ ഇസ് ഈക്വൽ ടു സ്ക്വയർ റൂട്ട് ഓഫ് മൈനസ് വൺ എന്നൊക്കെ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, സ്ക്വയർ റൂട്ട് ഓഫ് മൈനസ് വണ്ണിലേക്കൊക്കെ നമുക്ക് പിന്നെ വരാം. ഇവിടെ നമ്മൾ നമ്പർ ഐ എ ഡിഫൈൻ ചെയ്യാൻ പോവാണ്. സോ സെഡ് ഈക്വൽ ടു ഓർഡേർഡ് പെയർ എക്സ് വൈ ഒരു കോംപ്ലക്സ് നമ്പറാണ് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ ഓർഡേർഡ് പെയർ എക്സ് വൈ എന്നുള്ളതിനെ ഓർഡേർഡ് പെയർ എക്സ് സീറോ പ്ലസ് ഓർഡേർഡ് പെയർ സീറോ വൈ എന്ന് എഴുതാൻ പറ്റും. ഓക്കെ, വെർ എക്സ് ആൻഡ് വൈ ആർ ടു റിയൽ നമ്പേഴ്സ്. എഗെയിൻ ഈ ഓർഡേർഡ് പെയർ സീറോ വൈ ക്യാൻ ബി റിട്ടേൺ ആസ് ഓർഡേർഡ് പെയർ സീറോ വൺ ടൈംസ് ഓർഡേർഡ് പെയർ വൈ സീറോ. നോക്കാം നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ഫോർമുല പ്രകാരം ഇതെന്താണ്. എക്സ് വൺ എക്സ് ടുവിൻ്റെ സ്ഥാനത്ത് ഇവിടെ നമുക്ക് സീറോ ഇൻറ്റു വൈ വിച്ച് ഇസ് സീറോ മൈനസ് വൈ വൺ വൈ ടു ഇറ്റ് ഇസ് വൺ ഇൻറ്റു സീറോ എഗെയിൻ ഇറ്റ് ഇസ് സീറോ. നൗ എക്സ് വൺ വൈ ടു സീറോ ഇൻറ്റു സീറോ ഇറ്റ് ഇസ് സീറോ പ്ലസ് എക്സ് ടു വൈ വൺ എക്സ് ടു ഇറ്റ് ഇസ് വൺ ഇൻറ്റു വൈ, വി ഹാവ് വൈ ഹിയർ. ഓക്കെ, സോ സീറോ വൈ ക്യാൻ ബി റിട്ടേൺ ആസ് സീറോ വൺ ടൈംസ് വൈ സീറോ. നൗ ഈ സീറോ വൺ എന്നുള്ളതിനെ ഇപ്പം നമുക്ക് ഈ ഫോമിൽ എഴുതാമെങ്കിൽ
ordered pair xy can be written as ordered pair x0 plus ordered pair 01 into ordered pair y0. ഇതില് ശ്രദ്ധിക്കുക, ഇതൊരു റിയൽ നമ്പറാണ്, ഇതും ഒരു റിയൽ നമ്പറാണ്. അപ്പോൾ ഇനി മുതൽ ഞാൻ ഓർഡേർഡ് പെയർ എക്സ് സീറോ എന്നുള്ളതിന് പകരം എക്സ് എന്ന് മാത്രമേ എഴുതുന്നുള്ളൂ. അതുപോലെ ഓർഡേർഡ് പെയർ വൈ സീറോ എന്നുള്ളതിനെ എനിക്ക് വൈ എന്ന് എഴുതാം. സോ ഇവിടെ ബാക്കിയുള്ള ഈ ഓർഡേർഡ് പെയർ സീറോ വണ്ണിനെയാണ് നമ്മൾ ഐ എന്ന് ഡിഫൈൻ ചെയ്യുന്നത്. ഓക്കെ, സോ വി ക്യാൻ റൈറ്റ് സെഡ് ആസ് എക്സ് പ്ലസ് ഐ വൈ. ഇനി നമുക്ക് പവേഴ്സ് ഓഫ് കോംപ്ലക്സ് നമ്പേഴ്സ്. സാധാരണ സെഡ് സ്ക്വയർ എന്ന് പറയുന്നത് സെഡ് ടൈംസ് സെഡ് ആണ്, സെഡ് ക്യൂബ് എന്ന് പറയുന്നത് സെഡ് സ്ക്വയർ ടൈംസ് സെഡ് ആണ്, ആൻഡ് സോ ഓൺ. അപ്പോൾ ഇത് പ്രകാരം നമുക്ക് ഐ സ്ക്വയർ എന്താ നോക്കാം. ഇറ്റ് വിൽ ബി 01 ടൈംസ് 01. നമ്മൾ പ്രൊഡക്റ്റിൻ്റെ ഫോർമുല യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇവിടെ നമുക്ക് പ്രൊഡക്റ്റിൻ്റെ ഫോർമുലയല്ല, നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ഡെഫിനിഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വി വിൽ ഗെറ്റ് ദിസ് ഇസ് ഓർഡേർഡ് പെയർ മൈനസ് 1 സീറോ. ഇതിനെ നമ്മൾ മൈനസ് 1 എന്ന് മാത്രമേ എഴുതുന്നുള്ളൂ, ബിക്കോസ് ദിസ് ഇസ് എ റിയൽ നമ്പർ. സോ വാട്ട് വി ഗോട്ട് ഇസ് ഐ സ്ക്വയർ ഈസ് ഈക്വൽ ടു മൈനസ് 1. ഇങ്ങനെയാണ് നമ്മുടെ ഫെമിലിയർ ആയിട്ടുള്ള ഐ സ്ക്വയർ ഈക്വൽ ടു മൈനസ് 1 എന്നുള്ള ആ ഒരു ഫോമിലേക്ക് നമ്മളെത്തുന്നത്. ഇപ്പോൾ നമുക്ക് കോംപ്ലക്സ് നമ്പർ സെഡിനെ എക്സ് പ്ലസ് ഐ വൈ ഫോമിൽ എഴുതാം. അപ്പോൾ അതുകൊണ്ട് നമ്മളിനി സെഡ് 1 പ്ലസ് സെഡ് 2 നെ മുമ്പ് നമ്മൾ എക്സ് 1 പ്ലസ് വൈ എക്സ് 1 പ്ലസ് എക്സ് 2 കോമ വൈ 1 പ്ലസ് വൈ 2 ഓർഡേർഡ് പെയർ ആയിട്ടാണ് എഴുതിയിരുന്നത്. അതുപോലെ സെഡ് 1 സെഡ് 2നും നമ്മൾ ഒരു ഡെഫിനിഷൻ കൊണ്ടുവന്നിരുന്നു. ഇതിനെയൊക്കെ ഇപ്പോൾ നമുക്ക് എക്സ് പ്ലസ് ഐ വൈ ഫോമിൽ എഴുതാം. സോ വി വിൽ ഗെറ്റ് എക്സ് 1 പ്ലസ് എക്സ് 2 പ്ലസ് ഐ ഇൻറ്റു വൈ 1 പ്ലസ് വൈ 2. സോ ദ റിയൽ പാർട്ട് ഇസ് എക്സ് 1 പ്ലസ് എക്സ് 2, ദ ഇമാജിനറി പാർട്ട് ഇസ് വൈ 1 പ്ലസ് വൈ 2. സിമിലർലി പ്രൊഡക്റ്റ് ക്യാൻ ബി റിട്ടേൺ ആസ് എക്സ് 1 എക്സ് 2 മൈനസ് വൈ 1 വൈ 2 പ്ലസ് ഐ ടൈംസ് വൈ 1 എക്സ് 2 പ്ലസ് എക്സ് 1 വൈ 2. അപ്പോൾ ഈ ഫോമിലേക്ക് എത്താനായിട്ട് നമ്മൾ ഐ സ്ക്വയർ ഈക്വൽ ടു മൈനസ് 1 എന്നുള്ള ആ നമുക്ക് കിട്ടിയ ആ ഒരു കാര്യം, ആ ഒരു ഫാക്റ്റും കൂടി നമ്മളിവിടെ ഉപയോഗിക്കേണ്ടി വരും. സോ യൂഷ്വൽ അഡീഷൻ പോലെ നമുക്കിനി ഇവിടെ ചെയ്യാം. ഇവിടെ പ്രത്യേകിച്ച് കൺഫ്യൂഷനൊന്നുമില്ല, ബിക്കോസ് നമുക്ക് ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യാനായിട്ട് എക്സ് 1 എക്സ് 2 ഇസ് ഹിയർ പ്ലസ് ഐ വൈ 1 ഇൻറ്റു ഐ വൈ 2 വിൽ ബി ഐ സ്ക്വയർ വൈ 1 വൈ 2 ആൻഡ് ഐ സ്ക്വയർ ഇസ് മൈനസ് 1, സോ ദാറ്റ് വി വിൽ ഗെറ്റ് മൈനസ് വൈ 1 വൈ 2. Then we will have x1 times i y2 plus i y1 times x2. So in both terms we have i, take it outside so that we will get this. So here also the complex number, any complex number times 0 is 0. Take any x plus i y, take its product with 0 in the complex plane, it is actually 0 plus i 0, you will get this is 0 plus i 0, which is 0. Okay, so more precisely we have this, the same thing I have written here. Now you have some homeworks, evaluate the following simple ones. Find the product of i and 4 minus i 5. Find their sum. These are all to find sum.